വെജിറ്റബിൾ ബോണ്ട് തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതിനാവശ്യമായ വെജിറ്റബിൾസ്: ക്യാരറ്റ്, പച്ചച്ചീര, ചുവന്ന ചീര, സവോള, ബീറ്റ്റൂട്ട്, കപ്പ, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കുതിർത്തിയ ഗ്രീൻ പീസ്. ഇനി വെജിറ്റബിൾസ് എല്ലാം നമുക്ക് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. ചീനച്ചട്ടി ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ വെജിറ്റബിൾ ബോണ്ട തയ്യാറാക്കുന്നതിന് വേണ്ടി നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, സവോള, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴണ്ട് കിട്ടണം. അതിന് നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ട് വരുന്നതിന് വേണ്ടി നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടി ഒന്ന് ചൂടായതിന് ശേഷം 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കുക. ചുവന്ന ചീര, പച്ചച്ചീര ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ വെജിറ്റബിൾ ബോണ്ട തയ്യാറാക്കുമ്പോൾ ചീര, മുരിങ്ങയില, പിന്നെ ചേന ഇതെല്ലാം നമുക്ക് ചേർക്കാം കേട്ടോ. ചീര നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. നമുക്ക് ബോണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ ഇതിൻ്റെ ഫില്ലിങ് ചെറിയ ചെറിയ ബോളുകളാക്കി വെക്കുകയാണ്. ഇതിൽ മുക്കി വറുക്കാൻ എളുപ്പത്തിനാണ് അത് ചെയ്യുന്നത്. നമ്മുടെ വെജിറ്റബിൾ ബോണ്ടയ്ക്കുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് 1/2 ഗ്ലാസ് പച്ചരിയും 1/2 ഗ്ലാസ് ഉഴുന്നും 1 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്തി മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തതാണിത്. ഇതൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം നമുക്ക് അടിച്ചെടുക്കാൻ. നമ്മൾ ബോളുകളാക്കി വെച്ചിരുന്ന ഫില്ലിങ് നമ്മുടെ ബാറ്ററിൽ മുക്കി വെളിച്ചെണ്ണയിലോട്ട് ഇടുന്നു. വെജിറ്റബിൾ ബോണ്ട പാകമായി തുടങ്ങിയിട്ടുണ്ട്. ഗോൾഡൻ കളറായി തുടങ്ങി. ഇനി നമുക്കിത് കോരി മാറ്റാം. നമ്മുടെ വെജിറ്റബിൾ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു 4 മണി പലഹാരമാണിത്. വളരെ ടേസ്റ്റിയാണ്, അതോടൊപ്പം ഹെൽത്തിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്.